ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇറ്റ്സ് മീ വിദ്യ. മിറാക്കിൾ ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നല്ലൊരു മഴയുള്ള ദിവസമായിരുന്നു. അപ്പോൾ മഴയൊക്കെ ചെറുതായിട്ട് തോർന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ ഗാർഡനിൽ നല്ല ഭംഗിയിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കുറച്ച് പൂക്കൾ കണ്ടത്. അപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് വീഡിയോ എടുക്കാം. അപ്പോൾ വീഡിയോ എടുത്ത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന്. എല്ലാവരുടെ ഗാർഡനിലും കാണുന്ന നാടൻ പൂക്കളൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഈ മഴ നനഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നി. അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ ഓക്സിജൻ പ്ലാന്റ്, സർപ്പപ്പോള എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം ചെടിയുണ്ടല്ലോ, അതിൻ്റെ കുറച്ച് കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് മിക്കവരുടെയും കയ്യിലുണ്ടാവുന്ന ചെടികളൊക്കെ തന്നെയാണ് കേട്ടോ. വളരെ നോർമലായിട്ടുള്ള വെറൈറ്റിയാണ് ഇത് രണ്ടും. ആദ്യം കാണിച്ച ചെടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇങ്ങനെ അഗ്രഭാഗത്തായിട്ടൊരു മഞ്ഞ ലൈൻ പോയിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്യുന്ന സമയമായതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് ഇവരിങ്ങനെ വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈയൊക്കെ ഇതുപോലെയാണ് വരുന്നത്. പെട്ടെന്ന് തൈകൾ ഉണ്ടാകുന്നതാണ്. നമ്മുടെ വീടുകളിലും ഗാർഡനിലൊക്കെ ഈ ചെടി വെക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. കാരണം ഇത് നല്ല പ്യുവറായിട്ടുള്ള ഓക്സിജൻ സപ്ലൈ ചെയ്യുന്ന ഒരു ചെടിയാണെന്നാണ് പറയുന്നത്. എനിക്ക് ഇപ്പോൾ കുറച്ച് നാളായിട്ടാട്ടോ അങ്ങനെയുള്ള ഒരു അറിവൊക്കെ ഉള്ളത്. പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ പോട്ടിലൊക്കെ ആക്കി അറേഞ്ച് ചെയ്ത് വെക്കാം. നമ്മുടെ വീടുകളിൽ ഇൻഡോറായിട്ട് വെക്കാം. പിന്നെ ഷോപ്പുകളിലൊക്കെ ഇതിങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. ബ്യൂട്ടി പാർലറിലൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ 1-2 വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത് ഞാൻ വീടിൻ്റെ അകത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പം അകത്ത് വെച്ചിരുന്നതുകൊണ്ട് തന്നെ ആ ഒരു പച്ചപ്പ് കളർ ഇത്തിരി കുറവുണ്ട്. എന്നാലും ഇതിങ്ങനെ ഒരു മിനിയേച്ചറായിട്ടിരിക്കുന്ന ടൈപ്പാണ്. ഇത് വലുതാകത്തില്ല. ഇതിനിങ്ങനെ ഒത്തിരി ഇലകൾ വരും, പക്ഷേ അത് വലുതാകത്തില്ല. ഇത് 2 വെറൈറ്റിയാണ് കേട്ടോ. ആദ്യം കാണിച്ചതിൻ്റെ ഇലകൾ ഇച്ചിരി ഒരു തടിച്ചതാണെങ്കിൽ, ഇപ്പോൾ രണ്ടാമത് ഈ കാണിക്കുന്ന വെറൈറ്റിയുടെ ഇലകളാണെങ്കിൽ തീരെ ഇങ്ങനെ നീണ്ടു പോകുന്നൊരു സൈസാണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു ഈ ഒരു വെറൈറ്റിയിലുള്ളൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ അഗ്രഭാഗത്ത് ഇങ്ങനെ മഞ്ഞ ലൈൻസൊക്കെ പോയിട്ടുണ്ട്. ഇതും ഒത്തിരി ഇങ്ങനെ മിനിയേച്ചറായിട്ട് തന്നെ ഇരിക്കുന്നു. ഒത്തിരി വലുതാകത്തില്ല, പക്ഷെ ഇങ്ങനെ ഒത്തിരി ഇലകൾ ഇങ്ങനെ പൂ വിരിയുന്ന കൂട്ട് ഇങ്ങനെ ഒത്തിരി ഇലകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അടുത്തായിട്ട് ഈ കാണിക്കുന്നത് ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് ചെടി തന്നെയാണ്. ഇതിൽ പെട്ടെന്ന് തൈകളുണ്ടാവും. നേരത്തെ കാണിച്ച 3 വെറൈറ്റിക്ക് ആണെങ്കിൽ തൈകൾ ഉണ്ടാകാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഇതിനാണെങ്കിൽ പെട്ടെന്ന് തൈകളുണ്ടാവും. പിന്നെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാനും നമുക്ക് എളുപ്പമാണ് കേട്ടോ. കാരണം നമുക്ക് ഇതിൻ്റെ ഇല മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതിൽ നിന്ന് പെട്ടെന്ന് തൈകൾ ഉണ്ടാക്കാം. ഞാൻ ഈ ചെടികൾക്ക് തൈകൾ ഉണ്ടാകാൻ വേണ്ടി ഇതിൻ്റെ ഒരു ഇല മുറിച്ചെടുത്തിട്ട് ചെറിയ ഏതെങ്കിലും പോട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതുപോലുള്ളൊരു ചെറിയ പോട്ടിൽ വെച്ചാൽ തന്നെയും നമുക്കിത് തൈ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ 2 ഇല മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മാസത്തോളം കഴിയുമ്പോഴത്തേനും ഇതിൽ പുതിയ തൈ ആയിട്ട് വരും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. ടാറ്റാ.